ഹീലിംഗ് പ്രേയേഴ്സ് എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങൾ ഇപ്പോൾ വിഷമിക്കുന്ന കാര്യത്തിൽ ദൈവം തീർച്ചയായും ഇടപെട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങൾക്ക് തുണയേകും. നാളത്തെ ദിനം നിങ്ങൾക്ക് മനോഹരമായ ദിവസമാക്കി തരും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. എല്ലാറ്റിലും ഉപരി ഈ രാത്രിയിൽ ഹൃദയത്തിൽ സമാധാനം നിറഞ്ഞ് ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതിനുമപ്പുറമായി ദൈവവുമായി ഒരു ആത്മാർത്ഥ ബന്ധം പുലർത്തുവാൻ ഈ രാത്രിയിൽ ദൈവകൃപകളാൽ നമ്മെ ഏവരെയും അവിടുന്ന് സഹായിക്കട്ടെ. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രയാസങ്ങളിൽ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് പരിഹാരമുണ്ടാക്കിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 122 6-9 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവിനാൽ അനുഗ്രഹീതരായ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ, ഈ വൈകിയ വേളയിൽ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ആത്മാർത്ഥമായി സമർപ്പിച്ച് നമ്മുടെ ഹൃദയം കർത്താവിന് കാണിച്ചു കൊടുക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന അങ്ങയുടെ കരുതലും അങ്ങയുടെ സുരക്ഷിതത്വവും അങ്ങയുടെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകൾ സമർപ്പിക്കുന്നു. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അനവധി പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന രോഗാവസ്ഥയെ സമർപ്പിക്കുന്നു. ശരീരത്തുണ്ടാകുന്ന പ്രത്യേകതരം രോഗങ്ങൾ, ചർമ്മത്തിലുണ്ടാകുന്ന പ്രത്യേകതരം രോഗങ്ങൾ, കറുത്ത പാടുകൾ, ശരീരമാസകലമുള്ള വേദന, കൈകാലുകളുടെ തളർച്ച, ക്ഷീണം, ഒരു ജോലിയും ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിലുള്ള അസ്വസ്ഥതയും ശരീരവേദനയും, മരുന്ന് കഴിച്ചാലും ഒന്നും ഭേദപ്പെടാത്ത ഈ രോഗങ്ങൾ, കർത്താവേ, ഈ രാത്രിയിൽ തന്നെ ഇത്തരം രോഗികളെ നീ സന്ദർശിക്കുകയും അവരെ നീ സുഖപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവമേ, അനേകം പ്രശ്നങ്ങൾക്കിടയിൽ അത് പരിഹരിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളെ അതിന് മുന്നോട്ട് വിടാത്ത രോഗങ്ങളും പീഡകളും അസ്വസ്ഥതകളും കാരണം ഞങ്ങൾ നിസ്സഹായരായിരിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ രോഗങ്ങൾ ഞങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുന്നു. കർത്താവേ, ഇതിൽ നിന്നും പരിപൂർണ മോചനം നൽകണമേ. ഈ രാത്രിയിൽ രോഗികളായ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളിപ്പോൾ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഈ രോഗാവസ്ഥയിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങളുടെ വിഷമങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത്, സങ്കടങ്ങൾ ഏറ്റെടുത്ത് എല്ലാ കാര്യത്തിലും സമാധാനമുണ്ടാകുവാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരി ഓരോ പ്രാർത്ഥനയും നിന്റെ സ്വഭാവം ലഭിക്കുന്നതിന്, നിന്നെ ഉൾക്കൊള്ളുന്നതിനും, നിന്നെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരാകുന്നതിനും, നിന്റെ സ്നേഹത്തെക്കുറിച്ച് ബോധ്യപ്പെടുന്നതിനും ഓരോ പ്രാർത്ഥനയിലൂടെയും നീ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, പ്രാർത്ഥന എന്നാൽ ദൈവവുമായുള്ള ബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തുള്ള മറ്റു ബന്ധങ്ങളെല്ലാം അറ്റുപോകുമ്പോൾ അറ്റുപോകാത്ത ഒരേ ഒരു ബന്ധം ഈ ലോകത്തിലും പരലോകത്തിലും, അത് കർത്താവേ, അങ്ങയോടുള്ള ബന്ധമാണ്. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരവും പ്രയാസവും ഒപ്പിയെടുക്കുന്ന ഈ സമയം, എൻ്റെ ദൈവമേ, എല്ലാറ്റിലും ഉപരി അങ്ങയുടെ മനസ്സ്
ഞങ്ങൾക്ക് കാണാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ പരിശോധിക്കുന്ന, ഹൃദയത്തെ പരിശോധിച്ചറിയാവുന്ന ദൈവമേ, അങ്ങയുടെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് അങ്ങയുടെ ഇഷ്ടം ഓരോ ദിനരാത്രവും ചെയ്തു തീർക്കുവാൻ ഈ ജീവിതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയോടുള്ള ബന്ധം ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ തക്കവണ്ണം ശക്തമാക്കി തരണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരി അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ കൽപ്പനകൾ, അങ്ങയുടെ വചനം പാലിക്കുവാൻ ഓരോ പ്രാർത്ഥനയിലൂടെയും നീ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിവെച്ച് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിമിഷം സ്വർഗീയ അനുഭൂതികളാൽ, ദൈവിക സമാധാനത്താൽ ഞങ്ങളെയും, ഞങ്ങൾ കാരണം ഞങ്ങളുടെ ഭവനത്തെയും കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. നാളത്തെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളെ, സാമ്പത്തിക സഹായത്തെ എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് പരിപൂർണ സുരക്ഷിതത്വവും സമാധാനവും നൽകി ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ഞങ്ങളുടെ ആരോഗ്യത്തിനും സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ആശ്വാസകരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തി കർത്താവെ, അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം, ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു തന്ന് അതിരാവിലെ ഒരു പുതിയ പുലരി കാണുവാൻ നമ്മെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എല്ലാ സങ്കടങ്ങളും ദുഃഖവും വേദനയും ശരീരത്തിൻ്റെ അസ്വസ്ഥതകളും രോഗവും മനസ്സിൻ്റെ ദുഃഖവും ഭയവും എല്ലാം ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റി സമാധാനവും സന്തോഷവും സുരക്ഷിതത്വവും നൽകി എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.